ഇന്ന് എന്ത് കണ്ടന്റ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് യൂട്യൂബ് എനിക്കൊരു പെട്ടി അയച്ചു തരുന്നത്. പെട്ടി റെഡി കാണോ ചേട്ടാ? കുന്നും പുറത്തുനിന്ന് ഒരു പെട്ടി പറഞ്ഞിരുന്നല്ലോ. ആ അകത്തുണ്ട്, പോയി എടുത്തു. നമ്മൾ ഇന്ന് ആ പെട്ടി അൺബോക്സ് ചെയ്യാൻ പോവാണ്. ആ പെട്ടിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല. മേ ബി പ്ലേ ബട്ടൺ ആയിരിക്കും. ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, 2 കസേര എടുത്ത് പുറത്തേക്ക് ഇടുക. അൺബോക്സിംഗ് ദ ഇതെന്താ ചേട്ടാ, ശവപ്പെട്ടി വാങ്ങിക്കുമ്പോ ശവം ഫ്രീയാ? എനിക്ക് തോന്നുന്നത് പ്ലേ ബട്ടൺ ആയിരിക്കും. യെസ്, ഫൈനലി പ്ലേ ബട്ടൺ. നത്തിങ് റിയലി ഗുഡ്. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു കഴിഞ്ഞു. ഇത് പശു ചാണകം ഇടുമ്പോഴുള്ള ഭാവമാണ്. പ്ലേ ബട്ടൺ കരിഞ്ഞു പോയോ? നീ എന്താ ഇങ്ങനെ? എന്നെ തേച്ചതാണല്ലേ? എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ പ്രാങ്ക് ചെയ്യുന്നത്? ജസ്റ്റ് ഫോർ എ രസം. ഹായ് ഗായ്സ്, ഞാൻ വീണ്ടും വന്നു. ഓ ഗോഡ്, യു അഗൈൻ? വീണ്ടും നിങ്ങളോ? പക്ഷെ ഇത്തവണ എൻ്റെ കൂടെ അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്? രമണി, നീയാണോ ഹോയ് വിട്ടത്? ഞാനല്ല. സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയ് വിട്ടത്? ഇത് ഒരെണ്ണമാണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. പൊങ്ങണില്ല ചേട്ടാ, പൊങ്ങണില്ല എന്നുള്ളത് ഇങ്ങനെ വിളിച്ചു പറയണ്ട. എല്ലാവരും കേട്ടാ എന്താ വിചാരിക്കുക? എന്നെ കണ്ട് പിസ്സ ഡെലിവറി പോയതിനെ പോലെ ഉണ്ടോ? ഞാനിത് വീട്ടിൽ കൊണ്ടുവേണ്ടി ഞാൻ പൊട്ടിച്ചില്ല കേട്ടോ. ഇത് നമ്മൾ ആദ്യമായിട്ട് ഇപ്പോഴാണ് പൊട്ടിക്കുന്നത്. ഞാൻ പൊട്ടിക്കാൻ പോണേ. അടുത്ത നിമിഷം നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം. പിന്നെ നമുക്കൊരു കത്തും തന്നിട്ടുണ്ട്. യൂട്യൂബിന്റെ ഒരു കത്താണ്. അവൾ ഈ പണി നിർത്തിയില്ലല്ലേ? അവക്കേ വെച്ചിട്ടുണ്ട്. തൂക്കിയിട്ട് എത്ര കിട്ടും ഇത്? ശരിക്കും നന്ദി പറയേണ്ട നിങ്ങളോട് തന്നെയാണ്, വേറെ ആരോടും അല്ല. കാരണം മൃദുമാരുതഗമനം, തന്മധുരാങ്കിത ചലനം, ശ്രുതിയിൽ അമൃതായ സുവരണം.